ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഗൈസ്, ഞങ്ങൾ വളരെയധികം ഹാപ്പിയാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ പുതിയ കാർ വരികയാണ്. ഗൈസ്, ഞങ്ങളുടെ പുതിയ കാർ ഇന്ന് അവർ ഡെലിവറി നമുക്ക് ഇന്ന് തരാമെന്നാണ് പറഞ്ഞത്. കുറേ ദിവസം കൊണ്ട് വെയിറ്റിംഗ് ആണ് ഗൈസ്. ഇത്ര ഒരു മാസം അടുപ്പിച്ചായി. 10 ദിവസം എന്ന് പറഞ്ഞാൽ ലേറ്റായി, എന്നാലും കുഴപ്പമില്ല. നമ്മൾ കളർ വേണ്ടി ചൂസ് ചെയ്ത് റെഡാണ് നമ്മൾ ചൂസ് ചെയ്ത കളർ. അതിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. എന്തായാലും ഇന്ന് വരും. അവർ ഇന്ന് വിളിച്ച് പറഞ്ഞു ഗൈസ് ഇന്ന് വരുമെന്ന്. നമ്മൾ വളരെയധികം ഹാപ്പിയാണ് പോയി കാർ കാണാനും. എന്താ പറയണ്ടേ ഇനി. അപ്പോൾ നമ്മളിന്ന് വൈകിട്ട് വണ്ടി എടുക്കാൻ വേണ്ടി പോകും. ഇന്ന് വൈകിട്ട് ഒരു എത്ര കാർ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഗൈസ്. എത്ര മണിയാകുമ്പോൾ വരുന്ന പറഞ്ഞേ? 6 മണി 5 മണി ആ ടൈമിൽ വരും എന്നാണ് പറഞ്ഞത്. നമ്മൾ ആ സമയമാകുമ്പോഴത്തേനും പോകും ഗൈസ്. അവിടെ ചെന്നിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കാർ എടുക്കുന്ന വീഡിയോയിലേക്ക് പോകാം ഗൈസ്. ബൈ.